सजीवन मुदर्न माध्यम प्रवर्तकन ए सजीवन चेर सजीवन अदाय नाना भागत ऐक सिविल प्रतिषेधम साचर्यल सीपीएम सैमिन पकड़म व्यक्त समस्त तंगे नीपा नोकू നേരത്തെ മുസ്ലിം ലീഗ് വിളിച്ചു ചേർത്ത മുസ്ലിം സംഘടനകളുടെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ സാമൂഹിക സംഘടനകളുടെയും യോഗം വിളിച്ചിരുന്നു അവർ അങ്ങനെ അത് ആ രീതിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു സാമൂഹിക പ്രശ്നമാണ് മുസ്ലിങ്ങളും ഈ ഭരണകൂടവും തമ്മിലുള്ള പ്രശ്നമാണ് എന്നുള്ള രീതിയിലേക്ക് ഒരു കാര്യങ്ങൾ പോവുകയും അത് കൂടുതൽ വിഭാഗീയത ഉണ്ടാക്കുകയും ചെയ്യും സത്യത്തിൽ വേണ്ടത് മുസ്ലിം ലീഗ് പോലും ചെയ്യേണ്ടിയിരുന്നത് യോഗം വിളിക്കുകയാണെങ്കിൽ എല്ലാവരുടെയും യോഗം വിളിക്കുക ഇതിനെ എതിർക്കുന്ന എല്ലാവരുടെയും യോഗം വിളിക്കുകയായിരുന്നു അവർ ചെയ്യേണ്ടത് അതിന് പകരം അവർ ചെയ്ത ഒരു വലിയ മണ്ടത്തമാണ് ഈ ഒരു രീതിയിൽ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിക്കുക എന്ന് പറയുന്നത് ഇതിനോട് വിയോജിപ്പുള്ള ധാരാളം ആളുകളുണ്ട് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളിൽ നല്ല വിശ്വാസമാർ ആളുകളുണ്ട് മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുഴുവനുണ്ട് ക്രിസ്ത്യാനികളുണ്ട് ഇങ്ങനെ പല ആളുകളും ഇതിനെ എതിർക്കുന്നുണ്ട് പല ഗോത്ര സംഘടനകൾ ആദിവാസി സംഘടനകളൊക്കെ എതിർക്കുന്നവരുണ്ട് അവരെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ മാത്രം എന്ന രീതിയിലേക്കൊരു വിഭാഗീയമായിട്ടുള്ള യോഗമായിട്ട് മാറി ലീഗിൻ്റേത് അത് ഒരു അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് സംഘപരിവാറിന് പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഇതൊരു വലിയ നേട്ടമായിട്ട് മാറും കണ്ട എതിർക്കുന്നത് ഈ മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന രീതിയിലേക്ക് അതിനെ സാമുദായികമായിട്ട് ധ്രുവീകരണത്തിന് അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം സാധിക്കുന്നതിന് വളരെ എളുപ്പമായി മാറും അതിന് പകരമായിട്ട് ഈ ഇപ്പം സി പി എം വിളിക്കുന്ന ഒരു യോഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അതൊരു മുസ്ലിം ഒരു സാമുദായിക സംഘടനയുടെ യോഗമല്ല അതിൽ തമസയം പോലുള്ള സംഘടനകൾ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു ഒരു പൊതു പ്രതിഷേധ വേദിയായിട്ട് അവർ കാണുന്നു അപ്പോൾ അതിനെ ഒരു സമുദായങ്ങൾ എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിമർശിക്കാനോ അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ ഈ ബി ജെ പി കഴിയില്ല വളരെ നല്ലൊരു നിലപാടാണ് തമസ എടുത്തിട്ടുള്ളത് ലീഗ് നടത്തിയിട്ടുള്ള ഈ ഒരു ശ്രമമുണ്ടല്ലോ അതിനെതിരായിട്ടുള്ള ഒരു നീക്കം കൂടിയാണ് തീർച്ചയായും ഈ ഒരു സെമിനാർ എന്ന് പറയുമ്പോൾ മതേതരത്തെ അതിനെ ഉയർത്തിപ്പെടുത്തുന്ന ഒരു അത് തന്നെയായിരുന്നു ഈ ഒരു സെമിനാറിന്റെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് അത്തരത്തിൽ നോക്കിക്കാണുമ്പോൾ നാനാഭാഗത്ത് ലഭിക്കുന്ന ഈ ഒരു പിന്തുണയെന്ന് പറയുന്നത് ഈ ഒരു സെമിനാറിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതല്ലേ കാരണം കേന്ദ്രം ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെതിരെയാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ശക്തമാകുന്നത് തീർച്ചയായിട്ടും അത് ഇത് ഈ ഒരു പ്രതിഷേധ രീതി എന്ന് പറയുന്നത് അത് സി പി എം സംഘടിപ്പിച്ചാലും ആര് സംഘടിപ്പിച്ചാലും അത് മതേതരമായിട്ടുള്ള ഒരു ഒരു പ്രതിഷേധ കൂട്ടായ്മയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുക ഈ സത്യത്തില് ലീഗിന് പോലും പറ്റിയത് ലീഗ് മുസ്ലിം ലീഗിനെ വിളിക്കുന്നില്ല രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു തീരുമാനം അത് ആ തീരുമാനം സത്യത്തിൽ കോൺഗ്രസിനെ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു ഡബിൾ പ്ലേ അവരുടെ കൃത്യമായിട്ട് നിലപാട് പ്രഖ്യാപിക്കാത്തൊരവസ്ഥയിൽ കോൺഗ്രസിനെ ക്ഷണിക്കുന്നതേ ഇല്ല ലീഗിന് പങ്കെടുക്കാം എന്ന രീതിയിലാണ് സി പി എം നേതാക്കന്മാർ ഇത് പറഞ്ഞിരുന്നത് അപ്പൊ കോൺഗ്രസിന്റെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് ലീഗ് ആദ്യം ഇതിനെ എതിരെ നീങ്ങിയതും സി പി എമ്മിന്റെ ഈ ഇത്തരം നീക്കങ്ങളെ വിമർശിക്കാൻ തയ്യാറായതും അതോടൊപ്പം തന്നെ അവർക്ക് അവർ ഞങ്ങളിൽ പങ്കെടുക്കണോ വേണ്ടുള്ള കാര്യം തീരുമാനിച്ചില്ല രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പിന് സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നതിന് കാരണം ആയി തീർന്നതാണ് സത്യത്തിൽ എതിർക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിനൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പാളയത്തിന്റെ ഉള്ളിൽ തന്നെ പടയുണ്ടാക്കുന്നതിന്റെ സമീപനമാണ് ഈ ആ രീതി കോൺഗ്രസിന് വേണ്ടി ചെയ്തു പോയത് ഇപ്പോൾ സമസ്ത ഇങ്ങനെ നിലപാടെടുക്കുന്നതോട് കൂടിയിട്ട് ലീഗിനും മാറ്റി ചിന്തിക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഒപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി നിലപാടെടുക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെയും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമല്ലേ തീർച്ചയായിട്ടും കോൺഗ്രസിന് അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഏക സിവിൽ കോഡ് എന്നുള്ള ആശയം കൊണ്ടുവരുന്നത് നെഹ്റുവിന് വലിയ പങ്കുണ്ട് അദ്ദേഹം ഈ ബി ജെ പിക്കാർ ചെയ്ത പോലെ രാഷ്ട്രീയമായിട്ടുള്ളൊരു വിഭാഗീയത ഉണ്ടാക്കിയിട്ട് മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടായിരുന്നില്ല അദ്ദേഹം തികഞ്ഞ മതേതരവാദിയായതുകൊണ്ട് മതേതരമായിട്ടുള്ള പ്രവർത്തി മതേതര സംസ്കാരത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് ഏക ക്രിമിനൽ കോഡ് പോലെ തന്നെ ഏക സിവിൽ കോഡ് കൂടി വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു അത് തന്നെയായിരുന്നു അംബേദ്കറുടെ നിലപാട് അതുകൊണ്ടൊക്കെയാണ് ഇതിന്റെ ഡ്രാഫ്റ്റിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിൽ തന്നെ ആർട്ടിക്കിൾ 35 ഉൾപ്പെടുത്തിയത് അത് പിന്നീട് ചർച്ചയിലൂടെ വലിയ എതിർപ്പുകളൊക്കെ ലീഗിന്റെ ഒക്കെ ഭാഗത്ത് വളരെ ശക്തമായിട്ട് എതിർപ്പുണ്ടായി ആ സമയത്ത് ഒരു ബലം പ്രയോഗിച്ച് നടപ്പാക്കേണ്ട എന്ന് തീരുമാനിച്ചെങ്കിലും ഇത് നടപ്പാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഭരണഘടനയിൽ
ഡയറക്ടർ പ്രിൻസിപ്പൽ ആയിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ടിക്കിൾ 44 ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ കോൺഗ്രസിന് ഇതിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റും. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ താല്പര്യപ്രകാരം കൂടിയാണ് ഈ ഒരു ആശയം, അതായത് ഭരണകൂടത്തിന് ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന ഒരു നിർദ്ദേശം, ആ നിർദ്ദേശക തത്വമായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നേ കോൺഗ്രസിനുണ്ട്. അപ്പൊ അത് പറഞ്ഞാൽ മതി. ഇപ്പോൾ അതിന് കാലമായിട്ട് കോൺഗ്രസിന് എതിർക്കുമ്പോൾ എതിർക്കാൻ ഒരു വടി അവർ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമില്ല. അവർ ചെയ്യാൻ പറഞ്ഞാൽ മതി. ഇത് ഏറ്റവും ഒടുവിലായിട്ട് 2018 ഈ ലോ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും നടപ്പാക്കേണ്ട സാഹചര്യമല്ല ഉള്ളത്, അതുകൊണ്ട് നടപ്പാക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുകയായിരുന്നു കോൺഗ്രസ് ചെയ്യേണ്ടിരുന്നത്. പക്ഷെ കോൺഗ്രസ് അവർക്കിത് ഏത് നിലപാടെടുത്താൽ ഒന്നുകിൽ ഉത്തരേന്ത്യയിൽ നഷ്ടം വരും, അല്ലെങ്കിൽ കേരളം പോലുള്ള ഈ മുസ്ലിം ഭൂരിപക്ഷമുള്ള കുറെ സ്ഥലങ്ങളിൽ നഷ്ടം ഉണ്ടാവും. ഇത്തരത്തിലുള്ളൊരു ഭയമാണ്, രണ്ട് ചെയ്താലും ഉണ്ടാവുന്ന ഒരു ഭയം, അതാണ് കോൺഗ്രസിന് വലിയ എന്താണ് ഒരു കൃത്യമായ നിലപാടെടുക്കാൻ പറ്റാതെ പോയത്. അങ്ങനെ നിലപാടെടുക്കാൻ പറ്റാതെ പോകുമ്പോണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് അത് അവർക്ക് രാഷ്ട്രീയമായിട്ട് തിരിച്ചടിയായിട്ട് മാറും.